ചൈനീസ് ശക്തമായ പേമാരിയിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കമാണ് ചൈന ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ജൂൺ ആദ്യവാരം മുതൽ രാജ്യത്തെ 433 നദികളിൽ ജലനിരപ്പ് ഉയരുമെന്ന് ചൈന മുന്നറിയിപ്പ് നൽകിയിരുന്നു. 33 നദികളിൽ ഇപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജലനിരപ്പാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചൈനയിൽ 3.5 കോടിയോളം ജനങ്ങളെ വെള്ളപ്പൊക്കം ബാധിച്ചിരിക്കുന്നത്. 141 പേരെ കാണാതാവുകയോ മരിക്കുകയോ ചെയ്തിരിക്കാമെന്ന് അധികൃതർ അറിയിച്ചു. 25 ലക്ഷം ജനങ്ങളെ ഇതുവരെ ചൈനയിൽ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നു. പ്രളയം മൂലം 28,000 കെട്ടിടങ്ങൾ തകർന്നു. $1,200 കോടി നഷ്ടമാണ് ഇതുവരെ ഉണ്ടായത്. ഷിയാങ്ഷി, അൻഹു, ഹുബേയ്, ഹൗനാൻ തുടങ്ങിയ 27 പ്രവിശ്യകളിലാണ് പ്രളയം രൂക്ഷമായത്. ജൂലൈ അവസാനം വരെ ചൈനയിൽ മഴ തുടരുമെന്നാണ് വിവിധ കാലാവസ്ഥാ ഏജൻസികൾ പ്രവചിക്കുന്നത്. കേരളത്തിൽ ജൂലൈ 15-ാം തീയതി മുതൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. ഓഗസ്റ്റ് ആദ്യ ആഴ്ചയിൽ മഹാരാഷ്ട്ര, ഗുജറാത്ത് മേഖലകളിൽ ന്യൂനമർദ്ദത്തിന് സാധ്യത. ഓഗസ്റ്റ് 2-ാം ആഴ്ചയോടെ അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ ന്യൂനമർദ്ദത്തിന് സാധ്യത.